Rama Rama Hare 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 Krishna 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 Hare Hare Rama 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 Hare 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 Krishna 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 Hare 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 Rama Rama Hare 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 Krishna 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 Hare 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 Rama Rama Hare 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 Krishna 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 Hare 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 Rama Rama Hare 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 Krishna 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 Hare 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 Rama Rama Hare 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 Krishna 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 Hare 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 Rama Rama Hare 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 Krishna Krishna Hare Hare Rama Hare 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 Krishna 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 Hare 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 Rama Rama Hare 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 Krishna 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 Hare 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 Rama Rama Hare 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 Krishna Hare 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 Rama Rama Hare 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 Krishna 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 Hare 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 Rama Rama Hare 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 Krishna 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 Hare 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 Rama Rama Hare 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 Krishna Krishna Hare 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 Rama Rama Hare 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 Krishna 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 Hare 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 Rama Hare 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 Krishna Mataji Pranam. Hare Krishna, Om Namo Bhagavate Vasudevaya, Om Namo Bhagavate Vasudevaya, Om Namo Bhagavate Vasudevaya, Om Ajnanatimirandasya Jnananjana Shalagaya, Chakshurinmilitam Yena, Tasmai Sri Gurave Namah, Namo Vishnu Padaya, Krishna Prashtaya Bhudale, Srimade Bhaktivedanta Swaminiti Namine, Namaste Saraswate Deve Gauravani Prajarine, Nirvishesha Shunyavadi Paschatya Deshatharine, Jai Sri Krishna Chaitanya Prabhu Nityananda Sri Advaita Gadadhara Srivasadi Gaura Bhakta Vrinda Hare Krishna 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 Hare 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 Rama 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 Hare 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 Krishna Nigamagalpadarorgalidam Phalam Sukhamukhamrutadrava Samyutam Pibada Bhagavadam Rasamalayam Muhuraho Rasiga Bhuvi Bhavugaha Narayanam Namaskrutyam Naram Chaiva Narottamam Devim Saraswatim Vyasam Tado Jayamudire Nashtaprayeshu Bhadreshu Nityam Bhagavata Seveya Bhagavate Uttama Sloke Bhaktir Bhavati Naishtaki Krishnaya Vasudevaya Devaki Nandanaya Cha Nandagopa Kumaraya Govindaya Namo Nama Hare Krishna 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 Hare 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 Rama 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 Hare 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 Krishna Sri Radha Govinda Temple ISKCON Mangalore ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ, എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. അപ്പൊ എല്ലാവർക്കും പ്രണാമം. അപ്പൊ നമ്മള് ഹരേ കൃഷ്ണ മാതാജി പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മൾ മൂന്നാമത്തെ ഹരേ കൃഷ്ണ രണ്ടാമത്തെ സ്കന്ധത്തിലെ മൂന്നാമത്തെ അധ്യായം ശുദ്ധ ഭക്തിയുത സേവനം ഹൃദയത്തിലെ മാറ്റം. ഹരേ കൃഷ്ണ, എല്ലാവർക്കും പ്രണാമം. നമ്മൾ ഇന്ന് രണ്ടാമത്തെ സ്കന്ധം മൂന്നാം അധ്യായം ശുദ്ധ ഭക്തിയുത സേവനം ശുദ്ധ ഭക്തിയുത സേവനം ഹൃദയത്തിലെ മാറ്റം. ഇതാണ് നമ്മുടെ അധ്യായത്തില് നമ്മൾ 11 വരെയുള്ള ശ്ലോകങ്ങൾ നമ്മൾ എടുത്തു. 18ാമത്തെ ശ്ലോകമാണ് നമുക്ക് ഇന്ന് എടുക്കാനുള്ളത്. അപ്പൊ നമ്മൾ ഇന്നലത്തെ ശ്ലോകത്തിൽ നമ്മൾ എന്താ പറഞ്ഞത്? 11ാമത്തെ ശ്ലോകത്തിൽ എല്ലാ ജീവജാലങ്ങളും എങ്ങനെയാണ് ഭൗതിക പ്രകൃതിയുടെ നിയന്ത്രണത്തിൽ തന്നെയുള്ളതാണ്. ബ്രഹ്മാവിൽ നിന്ന് ആരംഭിച്ച് ഏറ്റവും ചെറിയ ഉറുമ്പ് വരെയുള്ള എല്ലാ ജീവജാലങ്ങളും എങ്ങനെയാണ് ഭൗതിക പ്രകൃതിയുടെ നിയമങ്ങൾക്ക് വിധേയരാണ്. പിന്നെ അതുപോലെ തന്നെ ഭൗതിക പ്രകൃതി എന്ന് പറഞ്ഞത് ഭഗവാന്റെ ബഹിരംഗ ശക്തിയാണ്. ജീവാത്മാവിന്റെ യഥാർത്ഥ സ്വരൂപം എന്ന് പറഞ്ഞാൽ എന്താണ്? ജീവാത്മാവ് ഭഗവാന്റെ നിത്യ അംശമാണ്. ഈ ഭൗതിക ലോകത്തെ നിയന്ത്രിക്കാനും അതുപോലെ തന്നെ ഭൗതിക സുഖം അനുഭവിക്കാനുള്ള ആഗ്രഹം കൊണ്ടാണ് ജീവാത്മാവ് എന്ത് വരുന്നത്? ഭൗതിക പ്രകൃതിയില് കുടുങ്ങുന്നത് നമ്മൾ കണ്ടു. പിന്നെ മനുഷ്യന്റെ ഭൗതിക പ്രകൃതിയുടെ ഭൗതിക പദ്ധതികൾക്ക് എന്താണ്? പരിമിതിയുണ്ട്. ഇപ്പൊ ശാസ്ത്ര പുരോഗതി, പുതിയ കണ്ടുപിടുത്തങ്ങള്, ഭൗതികമായ സൗകര്യങ്ങള് എന്തൊക്കെ നമുക്ക് സാധിച്ചാലും വർദ്ധിപ്പിച്ചാലും നമ്മുടെ ജന്മമൃത്യു ജരാവ്യാധി എന്ന് പറഞ്ഞ നമ്മുടെ അടിസ്ഥാനമായിട്ടുള്ള ജീവിത പ്രശ്നങ്ങൾക്ക് ശാശ്വത പരിഹാരം നൽകാനായിട്ട് നമുക്ക് കഴിയില്ല എന്നുള്ളത് നമ്മൾ കണ്ടു. പിന്നെ ദേവന്മാരെന്ന് പറയുന്നത് ഒരിക്കലും എങ്ങനെയല്ല, സാങ്കല്പികരായിട്ടുള്ളതല്ല എന്ന് കണ്ടു. വേദങ്ങളിൽ പറയുന്ന ദേവന്മാർ യഥാർത്ഥത്തിലുള്ളവർ തന്നെയാണ്. ഭഗവാന്റെ ഭരണ സംവിധാനത്തില് വിവിധ വകുപ്പുകള് ചുമതല വഹിക്കുന്ന ശക്തരായിട്ടുള്ള ജീവാത്മാക്കളാണ് ആര്? ദേവന്മാരെന്ന് പറയുന്നത്. അവരും സ്വതന്ത്രരല്ല, ഭഗവാന്റെ സേവകരും പ്രതിനിധികളാണെന്നുള്ളത് നമുക്ക് മനസ്സിലായി.
പിന്നെ നമുക്ക് എന്താ പറയുന്നത് എന്താ പറയാ ഭൗതിക ഗവേഷണത്തിൽ വലിയ പുരോഗതി ഉണ്ടായിട്ടും ചന്ദ്രനെ പോലുള്ള ഗ്രഹങ്ങളെ കുറിച്ചൊന്നും മനുഷ്യർക്ക് എന്തില്ല, പൂർണ്ണമായിട്ടുള്ള അറിവില്ല. അതുകൊണ്ട് അവരെന്താണ് ചിന്തിക്കുന്നത്, അറിയാമെന്നുള്ള പൂർണ്ണ അറിവിനെ അടിസ്ഥാനമാക്കിയിട്ട് എല്ലാം അറിയാമെന്ന് കരുതുന്ന അഹങ്കാരമാണ് ആരിലുള്ളത്, ജീവാത്മാക്കളിലുള്ളത്. പിന്നെ ശ്ലോകം 9:25 കുറിച്ച് പറയുന്നുണ്ട്, ദേവന്മാരെ ആരാധിക്കുന്നവര് എവിടെ എത്തുന്ന പറഞ്ഞത്, ദേവന്മാരുടെ ലോകങ്ങളിലെത്തും. പിതൃക്കളെ ആരാധിക്കുന്നവര് പിതൃലോകത്തെത്തും. ഭഗവാനെ ആരാധിക്കുന്നവരാണ് എവിടേക്ക് എത്തുന്നത്, ഭൂതപ്രധാനികളെ ആരാധിക്കുന്ന അവരുടെ ലോകത്ത്, ഭഗവാൻ ആരാധിക്കുന്നവര് ഭഗവാന്റെ ലോകത്തിലെത്തുന്നുള്ളത് നമ്മൾ കണ്ടു. പിന്നെ പറഞ്ഞു ദേവലോകവും ഭൗതിക ലോകത്തിന്റെ ഭാഗം തന്നെയാണ്. ബ്രഹ്മലോകം ഉൾപ്പെടെയുള്ള ഭൗതിക ലോകത്തിൽ എല്ലാ ഗ്രഹങ്ങളും എങ്ങനെയാണ്, താൽക്കാലികമായിട്ടുള്ളത് തന്നെയാണ്. ദേവന്മാരെ ആരാധിച്ച് ലഭിക്കുന്ന ലോകങ്ങളും ഒന്നും എന്തല്ല, നമുക്ക് സുഖങ്ങളൊന്നും ശാശ്വതമായിട്ടുള്ളതല്ല എന്നുള്ളത് നമ്മൾ കണ്ടു. ഏറ്റവും ശാശ്വതമായത് എന്താണ്, കൃഷ്ണഭക്തി, ഭഗവാനോടുള്ള ഭക്തിയാണ് ഏറ്റവും ശാശ്വതമായിട്ടുള്ളതെന്നും, ഹരേ കൃഷ്ണ, ശാശ്വതമായിട്ടുള്ളതെന്ന് നമ്മൾ പറഞ്ഞു. ഭഗവാന്റെ ധാമത്തിൽ എത്തന്നിട്ട് ഹരേ ഹരേ കൃഷ്ണ. അപ്പൊ ഭഗവാന്റെ ധാമത്തിൽ എത്താനായിട്ട് ജീവൻ എന്ത് വേണം, എത്തുമ്പോഴാണ് നമുക്ക് ശാശ്വതമായ ജീവിതം ആസ്വദിക്കാനായിട്ട് സാധിക്കുന്നത്. നമ്മുടെ ലക്ഷ്യം ഭൗതികമായ നേട്ടമല്ല, എപ്പോഴും എന്താണ്, ഭഗവാനോടുള്ള ഭക്തിയാണ് നമ്മുടെ ലക്ഷ്യം. അതിന് നമ്മൾ പറഞ്ഞു ഒരു ശുദ്ധ ഭക്തന്റെ സംസർഗം വളരെ പ്രധാനപ്പെട്ടതാണ് എന്ന് പറഞ്ഞു. ഭഗവാനെ കുറിച്ചുള്ള യഥാർത്ഥ ജ്ഞാനം നേടാൻ നമുക്ക് എന്ത് വേണം, ഒരു ശുദ്ധ ഭക്തന്റെ സംസർഗം നമുക്ക് അത്യാവശ്യമാണ്. ആ ശുദ്ധ ഭക്തന്റെ അനുഗ്രഹത്തിലൂടെയാണ് നമുക്ക് എന്തിലേക്ക് എത്തുന്നത്, ശുദ്ധ ഭക്തിയുടെ മാർഗം മനസ്സിലാക്കാനായിട്ട് കഴിയുന്നത്. ഒരു ശുദ്ധ ഭക്തന് മാത്രമാണ് ശരിയായ മാർഗം കാണിച്ചു തരാനായിട്ട് സാധിക്കുന്നത്, ഒരു ശുദ്ധ ഭക്തന് മാത്രമാണെന്ന് പറഞ്ഞു അല്ലെ. അപ്പം ഒരു ഭൗതിക സുഖത്തിന്റെ പിന്നാലെ പോകുന്ന വ്യക്തിക്ക് അതിനേക്കാളും ആത്മീയ ജീവിതത്തിലേക്ക് നയിക്കാനായിട്ട് ആരുടെ സഹായം ആവശ്യമാണ്, ഒരു ശുദ്ധ ഭക്തന് സാധിക്കും എന്ന് നമുക്ക് മനസ്സിലാക്കാം. അപ്പൊ അത്രയാണ് നമ്മളെ 11ാമത്തെ ശ്ലോകത്തില് നമ്മൾ കണ്ടത്. അപ്പൊ അതിന് നമുക്ക് മനസ്സിലായത് ഭൗതിക ലോകത്തിലുള്ള എല്ലാതും ഭൗതിക നേട്ടങ്ങള്, ദേവാരാധനയിലൂടെ ലഭിക്കുന്ന നേട്ടങ്ങളും എല്ലാം താൽക്കാലികമാണ്. ഭഗവാന്റെ ശുദ്ധ ഭക്തന്മാരുടെ സംസർഗം കൊണ്ട് നമുക്ക് ഭക്തിയിലേക്ക് ഉയരാനായിട്ട് സാധിക്കും. അതാണ് ശാശ്വതമായ ജീവിതത്തിലേക്ക് നമ്മളെ നയിക്കുന്നത് എന്നുള്ളതും നമുക്ക് ആ ശ്ലോകത്തിലൂടെ മനസ്സിലായി. ഇനി ശ്ലോകം 12. ഓം നമോ ഭഗവതേ വാസുദേവായ. ജ്ഞാനം യഥാ പ്രതിനിവൃത്ത ഗുണോർമി ചക്രം ആത്മപ്രസാദ ഉദയത്ര ഗുണേഷു സംഘ കൈവല്യ സമ്മത പദസ്തഥാ ഭക്തിയോഗ കോ നിർവൃത്തെ ഹരികഥാസുരതീം ന കുര്യാത്. ജ്ഞാനം യഥാ പ്രതിനിവൃത്ത ഗുണോർമി ചക്ര ആത്മപ്രസാദ ഉദയത്ര ഗുണോഷ സംഘ കൈവല്യ സമ്മത പദസ്തഥ ഭക്തിയോഗ കോ നിർവൃത്തെ ഹരികഥാസുരതീം ന കുര്യാത്. ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. കൈവല്യ സമ്മത ഹരേ കൃഷ്ണ. ജ്ഞാനം ഏതൊന്ന്, ആ അറ്റം, അറ്റം വരെ, അറ്റം വരെ, പ്രതിനിവർത്ത പൂർണ്ണമായി പിൻവലിച്ചു, ഗുണ ഊർമി ഭൗതിക ഗുണങ്ങളെന്ന തിരകൾ, ചക്രം നീർച്ചുഴി, ആത്മപ്രസാദ ആത്മസംതൃപ്തി, ഉദ അതിലുപരി, യത്ര അവിടെ, ഗുണേഷു പ്രകൃതി ഗുണങ്ങളിൽ, അസംഗ ആസക്തിയില്ലാതെ, കൈവല്യ അതീന്ദ്രിയം,
സമ്മതം, പഥ പാത, തു എന്നാൽ, അഥ ആകയാൽ, ഭക്തിയോഗ ഭക്തിയുത യോഗം, ക ആര്, നിർവൃത ആമഗ്നനായി, ഹരികഥാസു ഭഗവാന്റെ അതീന്ദ്രിയ വിഷയങ്ങളിൽ, രതിയും ആകർഷണം, ന ഇല്ല, കുര്യാത് ചെയ്യുക. വിവർത്തനം ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്ക് വിവർത്തനം ഭൗതിക ഗുണങ്ങളെന്ന തിരമാലകളെയും നീർച്ചുഴികളെയും പൂർണ്ണമായും വിലക്കുന്നതിന്റെ ഫലമായുണ്ടാകുന്ന ജ്ഞാനമാണ് പരമപുരുഷനായ ഭഗവാൻ ഹരിയുമായി ബന്ധപ്പെട്ട അതീന്ദ്രിയ ജ്ഞാനം. എല്ലാ ഭൗതിക ആസക്തികളിൽ നിന്നും വിമുക്തമാകയാൽ അത്തരം ജ്ഞാനം ആത്മസംതൃപ്തി വരുത്തുന്നതുമാകുന്നു. മാത്രമല്ല അതീന്ദ്രിയമാകയാൽ പ്രമാണികരാൽ അംഗീകൃതവുമാണത്. ആകയാൽ ഭഗവത് വിഷയങ്ങളിൽ ആകർഷിതമാകാനുള്ള അഥവാ നിമഗ്നനാകാനുള്ള സന്ദർഭത്തെ ആരെങ്കിലും നഷ്ടപ്പെടുത്തുമോ? ഇവിടെ പറയുന്നത് ഭൗതിക ഗുണങ്ങൾ എന്ന തിരമാലകളെയും നീർച്ചുഴികളെയും പൂർണ്ണമായും വിലക്കുന്നതിന്റെ ഫലമായി ഉണ്ടാകുന്ന ജ്ഞാനമാണ് പരമപുരുഷനായ ഭഗവാൻ ഹരിയുമായി ബന്ധപ്പെട്ട അതീന്ദ്രിയ ജ്ഞാനം. അപ്പൊ ഭഗവാനുമായി ബന്ധപ്പെട്ട അതീന്ദ്രിയ ജ്ഞാനം എന്ന് പറയുന്നത് ഭൗതിക ഗുണങ്ങൾ എന്ന തിരമാലകളെയും നീർച്ചുഴികളെയും പൂർണ്ണമായിട്ട് വിലക്കുന്നതിന്റെ ഫലമായി ഉണ്ടാകുന്ന ജ്ഞാനം. അതായത് ഭൗതികമായിട്ടുള്ള എല്ലാറ്റിനെ വിലക്കുക, അതുകൊണ്ടുണ്ടാകുന്ന ജ്ഞാനമാണെന്ത്? അതീന്ദ്രിയ ജ്ഞാനം എന്ന് പറയുന്നത്. ഭഗവാനുമായി ബന്ധപ്പെട്ട അതീന്ദ്രിയ ജ്ഞാനം എല്ലാ ഭൗതിക ആസക്തികളിൽ നിന്നും വിമുക്തമാകയാൽ അത്തരം ജ്ഞാനം ആത്മസംതൃപ്തി വരുത്തുന്നതാകുന്നു. അപ്പൊ ഭൗതികമായിട്ടുള്ള എല്ലാ ആസക്തികളിൽ നിന്നും മോചനം നൽകുന്നത് കൊണ്ട് തന്നെ ആ ജ്ഞാനം എന്താണ്? ആത്മസംതൃപ്തി വരുത്തുന്നതാണ്. മാത്രമല്ല അതീന്ദ്രിയമാകിയാൽ പ്രമാണികരാൽ അംഗീകൃതവുമാണത്. അപ്പൊ അതീന്ദ്രിയമായതുകൊണ്ട് തന്നെ പ്രമാണികരാൽ അംഗീകൃതവുമായതാണ് ആ ജ്ഞാനം. ആകയാൽ ഭഗവത് വിഷയങ്ങളിൽ ആകർഷിതമാകാനുള്ള അഥവാ നിമഗ്നമാകാനുള്ള സന്ദർഭത്തെ ആരെങ്കിലും നഷ്ടപ്പെടുത്തും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഭഗവാന്റെ വിഷയങ്ങളിൽ ആകർഷിതമാകാനുള്ള അല്ലെങ്കിൽ നിമഗ്നനാകാനുള്ള സന്ദർഭത്തെ ആരെങ്കിലും നഷ്ടപ്പെടുത്തുമോ? ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്ക് ഭഗവത്ഗീത 10:9 അനുസരിച്ച് പരിശുദ്ധ ഭക്തന്മാരുടെ സവിശേഷ ഗുണങ്ങളിൽ അതിശയനീയമാണ്. പരിശുദ്ധ ഭക്തന്മാരുടെ വിശേഷ ഗുണങ്ങൾ അതിശയനീയമാണ്. ഒരു പരിശുദ്ധ ഭക്തന്റെ തികച്ചും കൃത്യനിർവഹണപരമായ കർമ്മങ്ങൾ സർവഥ ഭഗവത് സേവനത്തിൽ വ്യാപൃതമായിരിക്കുന്നു. അപ്രകാരം ശുദ്ധഭക്തന്മാർ അന്യോന്യം പരമാനന്ദ അനുഭൂതികൾ കൈമാറ്റം ചെയ്യുകയും അതീന്ദ്രിയ സ്വർഗീയ ആനന്ദം ആസ്വദിക്കുകയും ചെയ്യുന്നു. ഉത്തമ വിശ്വാസയോഗ്യനായ ആത്മീയ ഗുരുവിന്റെ മാർഗനിർദ്ദേശത്തിന് കീഴിൽ ഉചിതമാവണ്ണം അനുഷ്ഠിക്കുന്ന പക്ഷം ഭക്തിയുത പരിശീലന അവസ്ഥയിൽ പോലും സാധനാവസ്ഥ ഈ അതീന്ദ്രിയ പരമാനന്ദത്തെ അനുഭവവേദ്യമാക്കാവുന്നതാണ്. പക്വമായ അവസ്ഥയിൽ അഭിവൃദ്ധമായ അതീന്ദ്രിയാനുഭൂതി ജീവസത്ത യഥാർത്ഥമായി വ്യവസ്ഥാപിതമായ ഭഗവാനുമായുള്ള സവിശേഷമായ ജ്ഞാതീഭാവത്തിന്റെ സാക്ഷാത്കാരത്തിൽ പരമാകാഷ്ഠ പ്രാപിക്കുന്നു. അതായത് പരമമായ അതീന്ദ്രിയ പരമാനന്ദമെന്ന് ഗണിക്കപ്പെടുന്ന ഭഗവാനുമായുള്ള വൈവാഹിക പ്രേമബന്ധം വരെ. അപ്രകാരം ഈശ്വര സാക്ഷാത്കാരത്തിനുള്ള ഏക മാർഗമാകിയാൽ ഭക്തിയോഗത്തെ കൈവല്യമെന്ന് വിശേഷിപ്പിക്കുന്നു. ഇവിടെ പറയുന്നു ഭഗവത്ഗീത 10-ാം ശ്ലോകം അനുസരിച്ച് പരിശുദ്ധ ഭക്തന്മാരുടെ വിശേഷ ഗുണങ്ങൾ അതിശയനീയമാണ്. അപ്പൊ പരിശുദ്ധ ഭക്തന്മാരുടെ വിശേഷ ഗുണങ്ങൾ എപ്പോഴും എങ്ങനെയാണ്? അതിശയിപ്പിക്കുന്നതാണ്. ഒരു പരിശുദ്ധ ഭക്തന്റെ തികച്ചും കൃത്യനിർവഹണപരമായ കർമ്മങ്ങൾ സർവദ ഭഗവത് സേവനത്തിൽ വ്യാപൃതരായിരിക്കുന്നു. അപ്പൊ ഒരു ശുദ്ധഭക്തൻ എപ്പോഴും എന്താ ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഭഗവത് സേവനത്തിൽ വ്യാപൃതരായിരിക്കുന്നവനാണ്. അപ്രകാരം ശുദ്ധഭക്തന്മാര് അന്യോന്യം പരമാനന്ദ അനുഭൂതികൾ കൈമാറ്റം ചെയ്യുകയും ചെയ്യുന്നു. ഭക്തന്മാരെന്ത് ചെയ്യുന്നു? പരസ്പരം ആനന്ദം അനുഭവിക്കുകയാണ്. അവര് ഭഗവാനെ കുറിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞുകൊണ്ട് ആ പരമാനന്ദ അനുഭൂതികൾ അവർ കൈമാറുകയാണ് ചെയ്യുന്നത്. അതീന്ദ്രിയ സ്വർഗീയ ആനന്ദം ആസ്വദിക്കുകയും ചെയ്യുന്നു. ആ അതീന്ദ്രിയമായിട്ടുള്ള ഒരു സ്വർഗീയ ആനന്ദം ആസ്വദിക്കാനും ഭക്തർക്ക് കഴിയുന്നു. ഉത്തമ വിശ്വാസയോഗ്യനായ ആത്മീയ ഗുരുവിന്റെ മാർഗനിർദ്ദേശത്തിന് കീഴിൽ ഉചിതമാവണ്ണം അനുഷ്ഠിക്കുന്ന പക്ഷം ഭക്തിയുത പരിശീലന അവസ്ഥയിൽ പോലും ഈ അതീന്ദ്രിയ പരമാനന്ദത്തെ അനുഭവവേദ്യമാക്കാവുന്നതാണ്. അപ്പൊ ഒരു ഉത്തമ യോഗ്യനായിട്ടുള്ള ഒരു ഗുരുവിന്റെ മാർഗനിർദ്ദേശത്തിന് കീഴില് ഉചിതമായ വിധത്തിൽ നമ്മൾ അനുഷ്ഠിക്കുകയാണെങ്കിൽ ഈ ഭക്തിയുത പരിശീലന അവസ്ഥയിൽ, അതായത് നമ്മുടെ സാധന അവസ്ഥയിൽ പോലെ നമുക്ക് എന്ത് സാധിക്കും? അതീന്ദ്രിയമായ പരമാനന്ദത്തെ അനുഭവിക്കാനായിട്ട് സാധിക്കും. പക്വമായ അവസ്ഥയിൽ അഭിവൃദ്ധമായ അതീന്ദ്രിയ അനുഭൂതി ജീവസത്ത യഥാർത്ഥമായി വ്യവസ്ഥാപിതമായ ഭഗവാനുമായുള്ള സവിശേഷമായ ജ്ഞാതീഭാവത്തിന്റെ സാക്ഷാത്കാരത്തിൽ പരമകാഷ്ഠ പ്രാപിക്കുന്നു.
പക്വമായ അവസ്ഥയിലാണെങ്കിൽ അഭിവൃദ്ധമായ അതീന്ദ്രിയ അനുഭൂതി ജീവസത്ത യഥാർത്ഥമായി വ്യവസ്ഥാപിതമായ ഭഗവാനുമായിട്ടുള്ള ആ സവിശേഷ ജ്ഞാതീഭാവത്തിന്റെ സാക്ഷാത്കാരത്തിന്റെ പരമാകാഷ്ഠയില് പ്രാപിക്കാനായിട്ട് സാധിക്കും. അതായത് പരമമായ അതീന്ദ്രിയ പരമാനന്ദം എന്ന് ഗണിക്കപ്പെടുന്ന ഭഗവാനുമായിട്ടുള്ള ആ വൈവാഹിക പ്രേമബന്ധം വരെ എത്താനായിട്ട് സാധിക്കും. അപ്രകാരം ഈശ്വര സാക്ഷാത്കാരത്തിനുള്ള ഏകമാർഗമാകയാൽ ഭക്തിയോഗത്തെ കൈവല്യം എന്ന് വിശേഷിപ്പിക്കുന്നു. അതുകൊണ്ട് തന്നെ ഈശ്വര സാക്ഷാത്കാരത്തിനുള്ള ഏകമാർഗമായതുകൊണ്ട് തന്നെ ഭക്തിയോഗത്തെ എന്തുകൂടി പറയുന്നു? കൈവല്യം എന്നുകൂടി വിശേഷിപ്പിക്കുന്നു. ഈ സന്ദർഭത്തിൽ ശ്രീ ജീവഗോസ്വാമി വൈദിക പാഠഭാഗം ഏകോ നാരായണോ ദേവ പരാവരാണം പരമ ആസ്ത കൈവല്യ സംചിത ഉദ്ധരിക്കുകയും പരമദിവ്യോത്തമ പുരുഷനായ നാരായണൻ കൈവല്യൻ എന്നറിയപ്പെടുന്നുവെന്നും ഭഗവാനെ സമീപിക്കുന്നതിനെ ഒരുവനെ സഹായിക്കുന്ന മാർഗങ്ങളെ കൈവല്യ പാന്താവ് അഥവാ ഭഗവാനെ പരമപുരുഷനെ പ്രാപിയമാകുന്നതിനുള്ള ഏക മാർഗമെന്ന് വിശേഷിപ്പിക്കുന്നുവെന്നും സമർത്ഥിക്കുന്നു. ഈ കൈവല്യ പാന്താശ്രവണത്തിൽ നിന്നും അഥവാ പരമപുരുഷനുമായി ബന്ധപ്പെട്ട ആ വിഷയങ്ങളെ ശ്രവിക്കുന്നതിൽ ആരംഭിക്കുന്ന അത്തരം ഹരികഥാശ്രവണത്തിന്റെ സ്വാഭാവികമായ പരിണാമം ഭക്തന് യാതൊരു താല്പര്യവുമില്ലാത്ത സർവ്വ ലൗകിക വിഷയങ്ങളിൽ നിന്നുള്ള നിർമുക്തതയ്ക്ക് ഹേതുവാകുന്ന അതീന്ദ്രിയ ജ്ഞാനത്തിന്റെ പ്രാപ്തിയാണ്. ഒരു ഭക്തനെ സംബന്ധിച്ചിടത്തോളം രാഷ്ട്രീയവും സാമൂഹികവുമായ എല്ലാ ലൗകിക പ്രവർത്തനങ്ങളും അനാകർഷകമായി തീരുകയും പക്വമായ അവസ്ഥയിൽ അത്തരം ഒരു ഭക്തന് സ്വശരീരം പോലും താല്പര്യമില്ലാതായി തീരുകയും ചെയ്യുന്നു. എങ്കിൽ പിന്നെ ശരീരബന്ധങ്ങളെ കുറിച്ച് പറയേണ്ടതുണ്ടോ? അപ്പോൾ പറയുന്നത് എന്താണ് ഇവിടെ? കൈവല്യം. അതായത് ഈ സന്ദർഭത്തിലെ ജീവഗോസ്വാമി വൈദിക പാഠഭേദം ഏകോ നാരായണോ ദേവ പരാവരാണം പരമ ആസ്തെ കൈവല്യ സംചിത ഉദ്ധരിക്കുകയും പരമദിവ്യോത്തമ പുരുഷനായിട്ടുള്ള നാരായണൻ കൈവല്യൻ എന്നറിയപ്പെടുന്നുവെന്നും ഭഗവാനെ സമീപിക്കുന്നതിന് ഒരുവനെ സഹായിക്കുന്ന മാർഗങ്ങളെ കൈവല്യ പാന്താവ് അഥവാ ഭഗവാനെ പരമപുരുഷനെ പ്രാപിക്കാനുള്ള ഏക മാർഗമെന്ന് വിശേഷിപ്പിക്കുന്നെന്ന് സമർത്ഥിക്കുന്നു. അപ്പോൾ ജീവഗോസ്വാമി പറയുന്നത് ഈ സന്ദർഭത്തിൽ ജീവഗോസ്വാമി വൈദിക പാഠഭേദം എന്ന് പറഞ്ഞത് ഏകോ നാരായണോ ദേവ പരാവരാണം പരമാസ്തി കൈവല്യ സംചിത എന്ന് ഉദ്ധരിച്ചുകൊണ്ട് പറയുന്നതാണ് പരമദിവ്യോത്തമ പുരുഷനായ നാരായണൻ കൈവല്യൻ എന്നാണ് അറിയപ്പെടുന്നത്. ഭഗവാനെ സമീപിക്കുന്നതിന് ഒരുവനെ സഹായിക്കുന്ന മാർഗങ്ങളെ കൈവല്യ പാന്താവ് അഥവാ ഭഗവാനെ പരമപുരുഷനെ പ്രാപ്യമാക്കാനുള്ള ഏകമാർഗം എന്ന് വിശേഷിപ്പിക്കുന്നു. ഈ കൈവല്യ പാന്താശ്രവണത്തിൽ നിന്നും അഥവാ പരമപുരുഷനുമായി ബന്ധപ്പെട്ട വിഷയങ്ങളെ ശ്രവിക്കുന്നതിൽ ആരംഭിക്കുന്ന അത്തരം ഹരികഥാശ്രവണത്തിന്റെ സ്വാഭാവികമായ പരിണാമം ഭക്തന് യാതൊരു താല്പര്യവുമില്ലാത്ത സർവ്വ ലൗകിക വിഷയങ്ങളിൽ നിന്നുള്ള നിർമുക്തതയ്ക്ക് ഹേതുവാകുന്ന അതീന്ദ്രിയ ജ്ഞാനത്തിന്റെ പ്രാപ്തിയാണ്. അപ്പൊ ഈ കൈവല്യ പാന്താവിൽ നിന്ന് അല്ലെങ്കിൽ പരമപുരുഷനുമായി ബന്ധപ്പെട്ട വിഷയങ്ങളെ ശ്രവിക്കുന്നതിൽ ആരംഭിക്കുന്ന അത്തരത്തിലുള്ള ഈ ഹരികഥാശ്രവണത്തിന്റെ ഭഗവാനെ കുറിച്ച് കേൾക്കുന്നതിന്റെ സ്വാഭാവികമായ മാറ്റം എന്താണ്? ആ ഭക്തന് യാതൊരു താല്പര്യവുമില്ലാത്ത സർവ്വ ലൗകിക വിഷയങ്ങളിൽ നിന്നുള്ള നിർമുക്തതയ്ക്ക് ഹേതുവാകുന്ന അതീന്ദ്രിയ ജ്ഞാനത്തിന്റെ പ്രാപ്തിയാണ്. അപ്പോൾ എല്ലാ തരത്തിലുള്ള ലൗകിക വിഷയങ്ങളിൽ നിന്നും മോചനം നൽകുന്ന അതീന്ദ്രിയ ജ്ഞാനത്തിന്റെ പ്രാപ്തിയാണ് ഇതിന്റെ ഫലം. ഒരു ഭക്തനെ സംബന്ധിച്ചിടത്തോളം രാഷ്ട്രീയവും സാമൂഹികവുമായ എല്ലാ ലൗകിക പ്രവർത്തനങ്ങളും അനാകർഷകമായി തീരുകയും പക്വമായ അവസ്ഥയിൽ അത്തരം ഒരു ഭക്തനെ സ്വശരീരം പോലും താല്പര്യമില്ലാതായി തീരുകയും ചെയ്യുന്നു. അപ്പൊ ഇത്തരത്തിലൊരു അവസ്ഥ വരുമ്പോൾ ഒരു ഭക്തനെ സംബന്ധിച്ച് ഈ പറഞ്ഞ എല്ലാ ലൗകിക പ്രവർത്തനങ്ങള് രാഷ്ട്രീയ സാമൂഹ്യ പ്രവർത്തനങ്ങള് ഒക്കെ അതിലൊക്കെ എന്ത് വരും? ആകർഷകത്വം ഇല്ലാതാകും, അനാകർഷകത്വമായി തീരുന്നു. പക്വമായ അവസ്ഥയില് അത്തരം ഒരു ഭക്തന് സ്വന്തം ശരീരത്തിൽ പോലും താല്പര്യമില്ലാതായി തീരുകയും ചെയ്യുന്നു. എങ്കിൽ പിന്നെ ശരീരബന്ധങ്ങളെ കുറിച്ച് പറയാറുണ്ട്. അപ്പൊ ഭൗതികമായിട്ടുള്ള ലൗകികമായിട്ടുള്ള എല്ലാ പ്രവർത്തനങ്ങളും ആകർഷകമില്ലാതായി തീരുന്നു മാത്രമല്ല സ്വന്തം ശരീരത്തിൽ പോലും താല്പര്യമില്ലാതായിട്ട് തീരും. അപ്പൊ പിന്നെ ശരീരബന്ധങ്ങളെ കുറിച്ച് നമുക്ക് പറയേണ്ടതായിട്ടുണ്ടോ? അത്തരം ഒരു പ്രേമാവസ്ഥയിൽ ഒരുവൻ ഭൗതിക ഗുണങ്ങൾ എന്ന തിരകളാൽ പ്രക്ഷുബ്ധനാകുന്നില്ല. അപ്പൊ അങ്ങനത്തെ ഒരു അവസ്ഥയിൽ എത്തിക്കഴിഞ്ഞാൽ ഒരു വ്യക്തിക്ക് എന്തുണ്ടാവുന്നില്ല? ഭൗതിക ഗുണങ്ങൾ എന്ന തിരകൾ കൊണ്ട് ഒരിക്കലും പ്രക്ഷുബ്ധനാകുന്നില്ല. ഭൗതിക പ്രകൃതിയുടെ വ്യത്യസ്ത ഗുണങ്ങളും ഒരു സാധാരണ മനുഷ്യൻ അതീവ താല്പര്യം കാട്ടുന്ന അഥവാ ഭക്തന് അനാകർഷകമായതും താല്പര്യമില്ലാത്തതും എന്നാൽ ഒരു സാധാരണ മനുഷ്യൻ പങ്കുചേരുന്നതുമായ സർവ്വ ലൗകിക പ്രവർത്തനങ്ങളും ആ പ്രേമാവസ്ഥയിലുണ്ട്. ഈ പ്രേമാവസ്ഥയെ ഇതിൽ
ഗുണോർമി എന്ന് വർണ്ണിച്ചിരിക്കുന്നു. മാത്രമല്ല അത് ആത്മപ്രസാദ അഥവാ ലൗകിക ബന്ധങ്ങളൊന്നുമില്ലാത്ത പരിപൂർണ ആത്മ സംതൃപ്തിയാൽ സാധ്യമാണ്. ഒന്നാം തരം ഭഗവത് ഭക്തൻ ഈ അവസ്ഥയെ ഭക്തിയുത സേവനത്തിലൂടെ ആർജിക്കുന്നു. എന്നാലും അവന്റെ മഹത്വത്തെ കൂട്ടാതെ ഭഗവത് സംതൃപ്തിക്കായി ഭഗവത് മഹാത്മ്യങ്ങളെ പ്രഭാഷിക്കുന്ന ഒരു പ്രഭാഷകന്റെ ഭാഗം അവൻ സ്വമനസാലെ സ്വീകരിക്കുകയും നവഭക്തർക്ക് ലൗകിക താല്പര്യങ്ങളെ അതീന്ദ്രിയ പരമാനന്ദത്തിലേക്ക് പരിവർത്തിപ്പിക്കുന്നതിന് ഒരവസരം നൽകുന്നതിനായി ലൗകിക താല്പര്യത്തിലേക്കായാൽ പോലും എല്ലാവരെയും ഭക്തിയുടെ സേവനത്തിൽ പ്രസ്തുത രീതിയിൽ കൃത്യമായി യോജിപ്പിക്കുകയും ചെയ്യാം. ഈ പരിശുദ്ധ ഭക്തന്റെ ഈ പ്രവൃത്തിയെ നിർബന്ധ കൃഷ്ണ സംബന്ധേ യുക്തം വൈരാഗ്യം ഉച്ചതേ എന്ന് രൂപഗോസ്വാമി വർണ്ണിച്ചിരിക്കുന്നു. ഇവിടെ നാം പറഞ്ഞത് എവിടെയാണ്? അത്തരമൊരു, അതായത് ശരീര ബന്ധങ്ങളെ കുറിച്ച് പോലും എന്തില്ലാതായി വരാണ്, ശരീരത്തിൽ പോലും താല്പര്യമില്ലാതായി തീരുന്നു. അപ്പൊ ശരീരബന്ധങ്ങളെ കുറിച്ച് പറയേണ്ട കാര്യമുണ്ടോ? അപ്പൊ അത്തരമൊരു പ്രേമാവസ്ഥയില് ഒരുവൻ ഭൗതിക ഗുണങ്ങൾ എന്ന തിരകളാൽ പ്രക്ഷുബ്ധനാകുന്നില്ല. അപ്പൊ അങ്ങനത്തെ ഒരു അവസ്ഥയിൽ എത്തിക്കഴിഞ്ഞാല് ആ വ്യക്തി ഭൗതികമായിട്ടുള്ള ഗുണങ്ങളാൽ ഒരിക്കലും പ്രക്ഷുബ്ധനാകുന്നില്ല. ഭൗതിക പ്രകൃതിയുടെ വ്യത്യസ്ത ഗുണങ്ങളും ഒരു സാധാരണ മനുഷ്യന് അതീവ താല്പര്യം കാട്ടുന്ന അഥവാ ഒരു ഭക്തൻ അനാകർഷകമായതും താല്പര്യമില്ലാത്തതും എന്നാൽ ഒരു സാധാരണ മനുഷ്യൻ പങ്കുചേരുന്നതുമായ സർവ്വലൗകിക പ്രവർത്തികളും ഈ പ്രേമാവസ്ഥയിലുണ്ട്. അപ്പൊ ഈ ഒരു അവസ്ഥയില് ഭൗതിക പ്രകൃതിയുടെ വ്യത്യസ്ത ഗുണങ്ങൾ, അല്ലെങ്കിൽ ഒരു സാധാരണ ഒരു മനുഷ്യൻ അതീവ താല്പര്യം കാട്ടുന്ന, അല്ലെങ്കിൽ ഒരു ഭക്തന് അനാകർഷകമായിട്ടുള്ളതും താല്പര്യമില്ലാത്തതുമായ, അല്ലെങ്കിൽ ഒരു സാധാരണ മനുഷ്യന് പങ്കുചേരുന്നതുമായിട്ടുള്ള സർവ്വ ലൗകിക പ്രവർത്തികളും എന്തിലുണ്ട്? ആ പ്രേമാവസ്ഥയിലുണ്ട്. ഈ പ്രേമാവസ്ഥയെ ഇതിൽ പ്രതിനിവർത്ത ഗുണോർമി എന്ന് വർണ്ണിച്ചിരിക്കുന്നു. അപ്പൊ ഈ അവസ്ഥയാണ് എന്ന് പറയുന്നത് ഇവിടെ പ്രതിനിവർത്ത ഗുണോർമി എന്ന് വർണ്ണിച്ചിരിക്കുന്നത്. മാത്രമല്ല അത് ആത്മപ്രസാദ അഥവാ ലൗകിക ബന്ധങ്ങളൊന്നുമില്ലാത്ത പരിപൂർണ സംതൃപ്തിയാൽ സാധ്യമാണ്. അപ്പൊ ഈ ഒരു അവസ്ഥ പ്രതിനിവർത്ത ഗുണോർമി എന്ന് പറഞ്ഞിരിക്കുന്ന ഒരു അവസ്ഥ എന്ന് പറയുന്നത്, ഈ അവസ്ഥയെ ഇവിടെ എന്താ പറയുന്നത്? ആ ഭൗതികമായിട്ടുള്ള അല്ലെങ്കിൽ ലൗകിക ബന്ധങ്ങളൊന്നും ഇല്ലാത്ത ആ പരിപൂർണ ആത്മസംതൃപ്തിയാൽ സാധ്യമാണ് ഈ ഒരു അവസ്ഥയിൽ. ഒന്നാം തരം ഭഗവത് ഭക്തൻ ഈ അവസ്ഥയെ ഭക്തിയുടെ സേവനത്തിലൂടെ ആർജിക്കുന്നു. അപ്പൊ ഒരു ഭക്തൻ എങ്ങനെയാണ് ഈ അവസ്ഥയെ ആർജിക്കുന്നത്? ഭക്തിയുടെ സേവനത്തിലൂടെയാണ് ഒരു ഭക്തൻ ഇത് ആർജിക്കുന്നത്. എന്നാലും അവന്റെ മഹത്വത്തെ കൂട്ടാക്കാതെ ഭഗവത് സംതൃപ്തിക്കായി ഭഗവത് മഹാത്മ്യങ്ങളെ പ്രഭാഷിക്കുന്ന ഒരു പ്രഭാഷകന്റെ ഭാഗം അവൻ സ്വമനസാലെ സ്വീകരിക്കുകയും നവഭക്തർക്ക് ലൗകിക താല്പര്യങ്ങളെ അതീന്ദ്രിയ പരമാനന്ദത്തിലേക്ക് പരിവർത്തിപ്പിക്കുന്നതിന് അവസരം നൽകുന്നതിനായി ലൗകിക താല്പര്യത്തിലേക്കായാൽ പോലും എല്ലാവരെയും ഭക്തിയുത സേവനത്തിൽ പ്രസ്തുത രീതിയിൽ കൃത്യമായി യോജിപ്പിക്കുകയും ചെയ്യുന്നു. അപ്പോൾ ഇവിടെ പറയുന്നത് എന്താണ്? അത്തരത്തില് അവന്റെ മഹത്വത്തെ കൂട്ടാക്കാതെ ഭഗവാന്റെ സംതൃപ്തിക്കായിട്ട് ഭഗവാന്റെ മഹാത്മ്യങ്ങളെ പ്രഭാഷിക്കുന്ന ഒരു പ്രഭാഷകന്റെ ഭാഗം അവൻ സ്വമനസാലെ സ്വീകരിക്കുകയാണ്. ഭഗവത് മഹാത്മ്യങ്ങളെ പ്രഭാഷിക്കുന്ന ഒരു പ്രഭാഷകന്റെ ഭാഗം സ്വീകരിച്ചുകൊണ്ട് നവഭക്തന്മാർക്ക്, പുതിയ ഭക്തന്മാർക്ക് അവരുടെ ലൗകിക താല്പര്യങ്ങളെ അതീന്ദ്രിയ പരമാനന്ദത്തിലേക്ക് പരിവർത്തിപ്പിക്കുന്നതിന് അവസരം നൽകാൻ വേണ്ടിയിട്ട് അവരുടെ പുതിയ ഭക്തന്മാർക്ക് അവരെങ്ങനെയായിരിക്കും? ലൗകിക താല്പര്യങ്ങൾ ഉണ്ടാവും അവർക്ക്. അപ്പൊ അവർ അതിനെ അതീന്ദ്രിയമായ പരമാനന്ദത്തിലേക്ക് പരിവർത്തിപ്പിക്കുന്നതിന് അവസരം നൽകാൻ വേണ്ടി ലൗകിക താല്പര്യത്തിലേക്കായാൽ പോലും എല്ലാവരെയും ഭക്തിയുടെ സേവനത്തിൽ പ്രസ്തുത രീതിയിൽ കൃത്യമായി യോജിപ്പിക്കുകയും ചെയ്തു. അപ്പോൾ ലൗകിക താല്പര്യത്തിലേക്കായാലും അതിൽ എങ്ങനെയാ ചെയ്യുന്നത്? അവരെ എല്ലാവരെയും ഭക്തിയുടെ സേവനത്തിൽ പ്രസ്തുതമായ രീതിയിൽ ഈ പറഞ്ഞ രീതിയിൽ കൃത്യമായി യോജിപ്പിക്കുകയും ചെയ്യാം. ഈ ഒരു പരിശുദ്ധ ഭക്തന്റെ ഈ പ്രവൃത്തിയാണ് നിർബന്ധ കൃഷ്ണ സംബന്ധേ യുക്തം വൈരാഗ്യ ഉച്ചത എന്ന് രൂപഗോസ്വാമി പറയുന്നത്. അതായത് നമ്മൾ പഠിച്ചതാണ് അതില്ല, രൂപഗോസ്വാമി പറയുന്നത് എല്ലാതും എന്ത് ചെയ്യാണ്? ഭൗതികമായ എല്ലാ കാര്യങ്ങളും ഭഗവാനുമായിട്ട് ബന്ധപ്പെടുത്തിക്കൊണ്ട് ചെയ്യുക. ഇതിനാണ് നിർബന്ധ കൃഷ്ണ സംബന്ധേ യുക്തം വൈരാഗ്യം ഉച്ചത എന്ന് രൂപഗോസ്വാമി വർണ്ണിച്ചിരിക്കുന്നത്. ഭഗവത് സേവനവുമായി അവിധം കൃത്യമായി യോജിപ്പിച്ച അഥവാ പ്രസ്തുത രീതിയിൽ സന്ധിബന്ധം ഉണ്ടാക്കിയ ലൗകിക പ്രവർത്തനങ്ങൾ പോലും അതീന്ദ്രിയമായി ആത്മജ്ഞാനപരമായി അഥവാ അംഗീകൃത കൈവല്യ പ്രേമബന്ധങ്ങളായി കണക്കാക്കപ്പെടുന്നു. അപ്പോൾ അത്തരത്തില് ഭഗവാനുമായിട്ട് ബന്ധം യോജിപ്പിച്ചിട്ടുള്ള എല്ലാ പ്രവർത്തികളും കൃത്യമായി യോജിപ്പിച്ച് അല്ലെങ്കിൽ പ്രസ്തുത രീതിയിലുള്ള സന്ധിബന്ധം ഉണ്ടാക്കിയിട്ടുള്ളത് ആ ലൗകിക പ്രവർത്തനങ്ങൾ പോലും അതീന്ദ്രിയമായിട്ട് ആത്മജ്ഞാനപരമായിട്ട് അല്ലെങ്കിൽ അംഗീകൃതമായ കൈവല്യ പ്രേമബന്ധങ്ങളായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. അങ്ങനെ ഭഗവാനുമായി ബന്ധപ്പെടുത്തിയാൽ അത് മുഴുവനും
എന്ത് പറയാണ് അവിടെ? കൈവല്യ പ്രേമബന്ധങ്ങളായിട്ട് കണക്കാക്കപ്പെടുന്നു എന്ന് പറയുന്നു. ശ്ലോകം 13. ശൗനക ഉവാച ഇത്യപ്യവ്യാഹൃതം രാജ നിശമ്യ ഭരതർഷഭഃ കിമന്യത് പൃഷ്ടാൻ ഭൂയോ വയ്യാസ കിമൃഷീം കവീം. ശൗനക ഉവാച ഇത്യഭിവ്യാഹൃതം രാജ നിശമ്യ ഭരതർഷഭഃ കിമന്യത് പൃഷ്ടാൻ ഭൂയോ വയ്യാസ കിമൃഷീം കവീം. ഹരേ കൃഷ്ണ. ചൊല്ലാം. ഹരേ നമോ ഭഗവതേ വാസുദേവായ ഹരേ കൃഷ്ണ. ശൗനക ഉവാച, ശൗനകൻ പറഞ്ഞു, ഇതി അപ്രകാരം, അഭിവ്യാഹൃതം പറഞ്ഞതെല്ലാം, രാജാവ്, നിശമ്യ ശ്രവിച്ച്, ഭരതഋഷഭ പരീക്ഷിത് മഹാരാജാവ്, കീം എന്ത്, അന്യത് അധികം, പൃഷ്ടവാൻ അദ്ദേഹത്തിൽ നിന്നും അദ്ദേഹം ആരാഞ്ഞുവോ, ഭൂയ വീണ്ടും, വയ്യാസകീം വ്യാസദേവപുത്രന്, ഋഷിയും അതിനിപുണനായ ഒരുവൻ, കവിയും കവിതാത്മകമായ വിവർത്തനം. ഭാവാർത്ഥം ശീലപ്രഭുപാദിക്ക് ജയ്. വിവർത്തനം. ശൗനകൻ പറഞ്ഞു, വ്യാസപുത്രനായ ശ്രീ ശുകദേവ ഗോസ്വാമി അതീവ ജ്ഞാനിയായ ഋഷിയും വിഷയങ്ങളെ കാവ്യാത്മകമായ രീതിയിൽ അവതരിപ്പിക്കാൻ കഴിവുള്ള വ്യക്തിയുമായിരുന്നു. അദ്ദേഹം വിശദീകരിച്ചതെല്ലാം ശ്രവിച്ചു കഴിഞ്ഞ ശേഷം പരീക്ഷിത് മഹാരാജാവ് അദ്ദേഹത്തിൽ നിന്നും വീണ്ടും എന്തൊക്കെയാണ് ആരാഞ്ഞത്. അപ്പൊ ശൗനകാദി ഋഷികൾ ചോദിക്കുകയാണ് ഇവിടെ. എന്താ ശൗനകാദി ഋഷികൾ ചോദിക്കുന്നത്? വ്യാസപുത്രനായ ശ്രീ ശുകദേവ ഗോസ്വാമി അതീവ ജ്ഞാനിയായ ഋഷിയും വിഷയങ്ങളെ കാവ്യാത്മകമായ രീതിയിൽ അവതരിപ്പിക്കാൻ കഴിവുള്ള ഒരു വ്യക്തിയുമാണ്. അപ്പൊ അദ്ദേഹം വിശദീകരിച്ചതെല്ലാം കേട്ട ശേഷം പരീക്ഷിത് മഹാരാജാവ് അദ്ദേഹത്തിൽ നിന്ന് വീണ്ടും എന്തൊക്കെയാണ് ആരാഞ്ഞത്. അപ്പോൾ ചോദിക്കുന്നത്, അപ്പൊ പരീക്ഷിത് മഹാരാജാവിന്റെ ഒരു ചോദ്യത്തിനുള്ള ഉത്തരമായിരുന്നു ആര് കൊടുത്തിരുന്നത്? ശുകദേവ മഹർഷി കൊടുത്തത്. ഇനി ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം പറഞ്ഞു കൊടുത്തതിന് ശേഷം, ഇതെല്ലാം കേട്ട ശേഷം പരീക്ഷിത് മഹാരാജാവ് വേറെ എന്താണ് അദ്ദേഹത്തിൽ നിന്ന് ആരാഞ്ഞത് എന്നാണ് ചോദിച്ചത്. പരീക്ഷിത് മഹാരാജാവ് അദ്ദേഹത്തിൽ നിന്നും വീണ്ടും എന്തൊക്കെയാണ് ആരാഞ്ഞത്. ഭാവാർത്ഥം ശീലപ്രഭുപാദിക്ക് ജയ്. ഒരു പരിശുദ്ധ ഭഗവത് ഭക്തന് ഈശ്വര തുല്യ സ്വഭാവിയായ എല്ലാ ധാർമ്മിക ഗുണങ്ങളും താനെ ഉണ്ടാകുന്നു. ആ ധാർമ്മിക ഗുണങ്ങളുടെ ചില വിശിഷ്ട ലക്ഷണങ്ങൾ ഇപ്രകാരമാണ്. പരിശുദ്ധ ഭക്തൻ ദയയുള്ളവനും ശാന്തനും സത്യസന്ധനും സമഭാവനും നിഷ്കളങ്കനും മഹാനുഭാവനും സൗമ്യനും മസൃണനും യാതൊന്നും തന്നെ സ്വന്തമായി ഇല്ലാത്തവനും അഥവാ എന്തെങ്കിലും സ്വന്തമാക്കണമെന്ന ആഗ്രഹമില്ലാത്തവനും ഏവരുടെയും അഭ്യുതകാംക്ഷിയും സംതൃപ്തനും കൃഷ്ണനെ അഭയം പ്രാപിച്ചവനും അഥവാ ശ്രീകൃഷ്ണനെ സമർപ്പണം ചെയ്തവനും അഭിലാഷങ്ങളോ ഉത്കണ്ഠകളോ ഇല്ലാത്തവനും ശുദ്ധാത്മാവും നിയതനും ആത്മനിയന്ത്രണമുള്ളവനും ആവശ്യത്തിന് മാത്രം അഹരിക്കുന്നവനും സ്വബുദ്ധിയുള്ളവനും സഭ്യനും അഹങ്കാര നിർമുക്തനും ധീരനും അനുതാപമുള്ളവനും സ്നേഹശീലനും കാവ്യാത്മകനും വിജ്ഞനും നിശബ്ദനുമാകുന്നു. ചൈതന്യ ചരിതാമൃതത്തിൽ ഈ ശ്രീ കൃഷ്ണദാസ് കവിരാജ് വർണ്ണിച്ച ഒരു ഭക്തന്റെ സംബന്ധിച്ച ഈ 26 വിശിഷ്ട ഗുണങ്ങളിൽ കാവ്യാത്മകരെന്ന് സവിശേഷമായി സൂചിപ്പിച്ചിരിക്കുന്നത് ശ്രീ ശുകദേവ ഗോസ്വാമി ഉദ്ദേശിച്ചാണ്. ശ്രീ ശുകദേവ ഗോസ്വാമിയുടെ ഉച്ചാരണത്തിലുള്ള അഥവാ കഥനത്തിലുള്ള ശ്രീമദ് ഭാഗവത അവതരണം ഉദാത്തമായ കാവ്യാത്മക സംഭാവനയാണ്. അദ്ദേഹം ആത്മസാക്ഷാത്കരിച്ച ജ്ഞാനിയായ ഋഷിയായിരുന്നു. അന്യഥ അദ്ദേഹം ഋഷിമാരിൽ കവിയായിരുന്നു. അപ്പോൾ ഇവിടെ പറഞ്ഞു വരുന്നത് എന്താണ്? ഭാവാർത്ഥത്തിലെ ഒരു പരിശുദ്ധ ഭക്തൻ ഈശ്വര തുല്യ സ്വഭാവിയായ എല്ലാ ധാർമ്മിക ഗുണങ്ങളും താനെ ഉണ്ടാക്കും. അപ്പൊ ഒരു പരിശുദ്ധ ഭക്തന് എല്ലാ തരത്തിലും ഭഗവാന്റെ ഈശ്വര തുല്യ സ്വഭാവിയായിട്ടുള്ള ആ ധാർമ്മിക ഗുണങ്ങളെല്ലാം തന്നെത്താൻ ആർക്കുണ്ടാകും? ഒരു പരിശുദ്ധ ഭക്തൻ ഉണ്ടാകും. ആ ധാർമ്മിക ഗുണങ്ങള് ചില വിശിഷ്ട ലക്ഷണങ്ങൾ, അതിൽ ഏതൊക്കെയാണ് ആ ധാർമ്മിക ഗുണങ്ങൾ പറയുന്നത്? ഏതൊക്കെയാണ് പറഞ്ഞത്?
പരിശുദ്ധ ഭക്തൻ ദയുള്ളവനായിരിക്കും, ശാന്തനായിരിക്കും, സത്യസന്ധനായിരിക്കും, സമഭാവനയുള്ളവനായിരിക്കും, നിഷ്കളങ്കനായിരിക്കും, മഹാനുഭാവനും സൗമ്യനും മസൃണനും, യാതൊന്നും തന്നെ സ്വന്തമായി ഇല്ലാത്തവനും അഥവാ എന്തെങ്കിലും സ്വന്തമാക്കണമെന്ന ആഗ്രഹമില്ലാത്തവനും, എല്ലാവരുടെയും അഭ്യുതകാംക്ഷിയായിരിക്കും, സംതൃപ്തനായിരിക്കും, കൃഷ്ണനെ അഭയം പ്രാപിച്ചവനാണ്, അതല്ലെങ്കിൽ കൃഷ്ണന് സമർപ്പണം ചെയ്തവനാണ്, അഭിലാഷങ്ങളോ ഉത്കണ്ഠകളോ ഇല്ലാത്തവനാണ്, ശുദ്ധാത്മാവാണ്, നിയതനാണ്, ആത്മനിയന്ത്രണം ഉള്ളവനാണ്, ആവശ്യത്തിന് മാത്രം ആഹരിക്കുന്നവൻ, സുബുദ്ധിയുള്ളവനാണ്, സഭ്യനാണ്, അഹങ്കാര നിർമുക്തനാണ്, ധീരനാണ്, അനുതാപമുള്ളവനാണ്, സ്നേഹശീലനായിരിക്കും, കാവ്യാത്മകനും വിജ്ഞനാണ്, നിശബ്ദനുമാണ്. അപ്പൊ ഇത്രയും ഗുണങ്ങളാണ് പറയുന്നത്. ഈ 26 വിശിഷ്ട ഗുണങ്ങളില് ചൈതന്യ ചരിതാമൃതത്തിലെ ശ്രീ കൃഷ്ണദാസ് കവിരാജ് ഗോസ്വാമിയാണ് ഈ ഒരു ഭക്തനെ സംബന്ധിച്ച് 26 ഗുണങ്ങൾ പറഞ്ഞ. ഈ 26 ഗുണങ്ങളില് കാവ്യാത്മകൻ എന്ന് പറയുന്നത് ആരെ ഉദ്ദേശിച്ചാണ്? ഇവിടെ ജീവഗോസ്വാമി ഉദ്ദേശിച്ചിട്ടാണ്, ശുഗദേവ ഗോസ്വാമി ഉദ്ദേശിച്ചിട്ടാണ്. അപ്പൊ ശ്രീ ശുഗദേവ ഗോസ്വാമിയുടെ ഉച്ചാരണത്തിലുള്ള അഥവാ കഥനത്തിലുള്ള ശ്രീമദ് ഭാഗവത അവതരണം എന്ന് പറയുന്നത് ഉദാത്തമായ കാവ്യാത്മക സംഭാവനയാണ്. അപ്പൊ ശുഗദേവ മഹർഷിയുടെ സംഭാവനയായിട്ടാണ് പറയുന്നത്. ശുഗദേവ മഹർഷിയുടെ ഉച്ചാരണത്തിലുള്ള അല്ലെങ്കിൽ കഥനത്തിലുള്ള ശ്രീമദ് ഭാഗവത അവതരണം ഉദാത്തമായിട്ടുള്ള ഒരു കാവ്യാത്മക സംഭാവനയാണ്. അദ്ദേഹം ആത്മസാക്ഷാത്കരിച്ച ജ്ഞാനിയായ ഋഷിയായിരുന്നു. അപ്പൊ നമുക്കറിയാം ആത്മസാക്ഷാത്കാരം നേടിയ ഒരു ജ്ഞാനിയായ ഋഷിയാണ് ആര്? ശുഗദേവ മഹർഷി എന്ന് പറയുന്നത്. അന്യഥ അദ്ദേഹം ഋഷിമാരിൽ കവിയായിരുന്നു. അപ്പൊ അദ്ദേഹം എങ്ങനെയാണ്? ഋഷിമാരിലെ കവിയായിരുന്നു വേണമെന്നും അങ്ങനെയും പറയാം. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വഞ്ചകൽപതരൂപേശ കൃപാ സിന്ധോഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. अनंत कोटि वैष्णव भक्त वृंद की जय, श्रील प्रभुपाद की जय, गुरुदेव की जय, निताय गौर ब्रह्मानंदे। हरि हरि बोल। हरे कृष्णा माताजी प्रणाम। हरे कृष्णा माताजी മാർക്ക് ചെയ്യാൻ പറ്റുന്നില്ല. നാളെ ഏകാദശിയാണ്. അപ്പൊ നാളെ നമുക്ക് ഭാഗവതം ക്ലാസ് ഉണ്ടാവില്ല. നാളെ 6 മണി വരെ നാമജപമായിരിക്കും ഈ ലിങ്കിൽ ഉണ്ടാവുക കേട്ടോ. മംഗളാരതി കഴിഞ്ഞ 6 മണി വരെ നാമം ജപിക്കാം. നമുക്ക് ഓരോരുത്തരും മാറി മാറി ജപിക്കാം നാമജപം. നമുക്ക് അങ്ങനെ ചെയ്യാം കേട്ടോ. നാമം ജപിക്കുന്നവര് കുറച്ച് സ്ലോ ആയിട്ട് ജപിക്കണം. അതായത് അപ്പൊ എല്ലാവരും ഒന്നിച്ച് ചൊല്ലാൻ പറ്റുമോ? ഒന്നിച്ച് സ്പീഡ് ചൊല്ലുമ്പോൾ എല്ലാവർക്കും ചൊല്ലാൻ പറ്റുന്നില്ല. ഹരേഷ് മാതാജി അല്ല, ഒരാളെല്ലാം മ്യൂട്ട് മാറ്റിട്ട്